ഹലോ ഗൈസ്, അപ്പോൾ സ്റ്റെഫാൻ വ്ലോഗ്സിലെ ഒരു പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ കുറേ നാളുകൾക്ക് ശേഷം ഒരു വ്ലോഗുമായിട്ട് വന്നിരിക്കുകയാണ്. അപ്പോൾ പലരും ചോദിക്കുന്നുണ്ടായിരുന്നു, വ്ലോഗിങ് ഒക്കെ നിർത്തിയോ, കാര്യങ്ങളൊന്നും ചെയ്യുന്നില്ലേ, വീഡിയോ ഇടുന്നില്ലേ, അതോ ബോറടിച്ച് തുടങ്ങിയോ, അതൊക്കെയാണ് കാര്യം എന്നൊക്കെ ചോദിക്കുന്നുണ്ടായിരുന്നു. പക്ഷേ നമ്മൾ വ്ലോഗിങ് നിർത്തിയിട്ടില്ല. 2 മാസമായിട്ട് നമ്മൾ നാട്ടിൽ പോയിരിക്കുകയായിരുന്നു. അപ്പോൾ അതിൻ്റെ ഒരു വ്ലോഗൊക്കെ വരുന്നുണ്ട്. ഞാൻ ആസിഡ് പാതി എട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്, പക്ഷേ അത് ഫുള്ളി എട്ട് ചെയ്തിട്ടില്ല. അപ്പോൾ എന്തായാലും ഉടനെ താമസിക്കാൻ വരുന്നതായിരിക്കും. അപ്പം നമ്മളിന്ന് വന്നിരിക്കുന്നത് വെച്ചാൽ ലിത്വേനിയയിൽ കൗൺസിൽ ഒരു അടിപൊളി പരിപാടി നടക്കുന്നുണ്ട്. അപ്പോൾ അത് കാണിക്കാൻ വേണ്ടിയാണ് ഞാൻ ഇപ്പോൾ വന്നിട്ടുള്ളത്. ഇവിടെ ആയിട്ടൊരു അടിപൊളി ഒരു വെറൈറ്റി തരം റേസിംഗ് നടക്കുന്നുണ്ട്. അപ്പോൾ അവിടോട്ടാണ് നമ്മൾ വന്നിട്ടുള്ളത്. അപ്പം നേരെ വീഡിയോയിൽ നമ്മൾ പരിപാടി നടക്കുന്നിടത്ത് ഏകദേശമൊക്കെ എത്തിയിട്ടുണ്ട്. ഇവിടെയാണ് പരിപാടി നടക്കുന്നതിന് സ്ക്രീൻ കാണിക്കുന്നുണ്ട്. സ്ക്രീനിങ് മാത്രം നടക്കുന്നുണ്ടോ, അതിന് പരിപാടി നടക്കുന്നതിൻ്റെ അടുത്തായിട്ട് തന്നെയാണ്. പക്ഷേ എല്ലാവർക്കും സ്ക്രീനിങ് കാണാൻ പറ്റാത്തതുകൊണ്ട് സ്ക്രീനിൽ പരിപാടി കാണിക്കുന്നത്. അപ്പോൾ അതിലാണ് വന്നിട്ട് ഇവിടെ കുറേ ഫുഡ് കാര്യങ്ങളൊക്കെ കിട്ടുന്ന സ്പോട്ടുകളൊക്കെ കുറേ ഉണ്ട് കേട്ടോ. നമ്മുടെ നാട്ടിൽ പറയില്ല, കുറേ തട്ടുകട പോലെ അവർ അറേഞ്ച് ചെയ്തിട്ടൊരു ക്യാരവാനിൽ. അപ്പോൾ അതാണ് ഇവിടെ പരിപാടി നടക്കുന്നുണ്ട്. അപ്പോൾ നമ്മളെന്തായാലും കുറേ ആൾക്കാരുണ്ട്. ഞാൻ പ്രതീക്ഷയിലേക്കാളും ഭയങ്കര ആൾക്കാരുടെ തിരക്കാണ് കേട്ടോ അവിടെ. കണ്ടോ, കിട്ടുമല്ലേ? ഇവിടെ ഇങ്ങനെ സ്ക്രീനിങ് ചെയ്യുന്നുണ്ട്. അപ്പോൾ സ്ക്രീനിങ് കാണാൻ വേണ്ടി കുറേ ആൾക്കാരുണ്ട്. റേസിംഗ് സംഭവം അതാണ് പരിപാടിയാണ് കേട്ടോ. Iki pildyk, kam dar? Baltija produktams perkant per apps su kodu muilinės 20 suteikia 20. ഇവിടുത്തെ ഇപ്പോൾ കണ്ട ടൈപ്പ് വണ്ടികളുടെ ഗാരേജ് സ്പോട്ട് പോലെ വെച്ചിരിക്കുന്ന സ്പോട്ട്. ഇപ്പോൾ കുറച്ചു മുമ്പ് നമ്മളിപ്പോൾ കണ്ട വണ്ടിയുടെ ഇവിടെ അതുപോലെ ഇഷ്ടം പോലെ വണ്ടികൾ ഇവിടെ പാർക്ക് ചെയ്തിട്ടുണ്ട്. അതാണ് നമ്മൾ കാണാൻ പോകുന്നത്. രാവിലെ പരിപാടികളുണ്ട്, കുറേ വണ്ടികളുടെ പരിപാടിയെല്ലാം കഴിഞ്ഞ് പോയിട്ടുണ്ട്. Žiūrovai palaiko, galbūt būsimas rekordas. അങ്ങനെ പരിപാടികൾ അത് മാത്രമല്ല, ഇതാണ്ട് അടിപൊളി ഗെയിമിങ് നടക്കുന്നുണ്ട്. ആൾക്കാർക്കൊക്കെ വന്ന് ഗെയിം ചെയ്യാൻ അടിപൊളി ഒരു സ്പോട്ടാണ് ഇവിടെ വന്നിട്ടുള്ളത്. Ratų didumas mane šiek tiek ir guodžia, nes visi kiti, kurie turėjo mažesnius ratus, buvo šiek tiek sunku nusileisti. Čia važiuoklė yra didelė, viskas yra gerai. O mes paprašysime
2024 Kiemo Kebra, šašlykai, šašlai, 3 vieta, prizinė vieta, sveikiname jūs labai. Žiūrėk, kiemo kiebra nori biški būtent pirmos vietos. Atraukoja. Gerai, Jonai, mes turime antrą vietą ir sidabro അങ്ങനെ ഇപ്പോൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്ന സംഭവമാണ് പ്രൈസ് കൊടുത്തിട്ട് പ്രൈസ് കൊടുത്തിട്ടുണ്ട് ഇങ്ങനെ ഫസ്റ്റ് സെക്കൻഡ് തേർഡ് അങ്ങനെ 3 പേർക്കുള്ള പ്രൈസ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ പരിപാടിക്ക് അടിപൊളി പരിപാടിയാണ്. അപ്പോൾ എല്ലാവരും പതുക്കെ ഇനി തിരിച്ച് അവരുടെ വീടുകളിലേക്ക് പോകുന്ന പരിപാടിയിലാണ്. നമ്മളൊപ്പം ഇവിടെ തിരിക്കുകയാണ്. അത്രയൊക്കെയുള്ളായിരുന്നു നമ്മുടെ വീഡിയോ. അപ്പോൾ ഒരു പുതിയ വീഡിയോ ആയിട്ട് വരുന്നിടം വരേക്കും സൈനിങ് ഔട്ട്.